ഡെൽ കോർ i3 വോസ്ട്രോ എന്ന മോഡലിൻ്റെ എസ് എം ബി എസ് ഫോൾട്ടാണ്. എസ് രണ്ട് പ്രൈമറി ഡ്രൈവ് എൻ ചാനൽ മോസ്ഫെറ്റ് കംപ്ലൈൻ്റ് ആണ്, അത് പോയിട്ടുണ്ട്. സെക്കൻഡറിയിൽ ഡയോഡ് അസംബ്ലിയും ഫിൽറ്റർ കപ്പാസിറ്ററും പോയിട്ടുണ്ട്, അപ്പോൾ അത് വർക്കിംഗ് അല്ല. ഈ എസ് പകരം സാധാരണ കമ്പ്യൂട്ടർ SMBS ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ സിസ്റ്റം വർക്ക് ചെയ്യുക എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ. ഇതതിൻ്റെ സെക്കൻഡറി ഡ്രൈവ് റെക്ടിഫയറാണ്, ഇത് കംപ്ലൈൻ്റ് ആണ്. ഇത് വാങ്ങാൻ കിട്ടും, ഈ എൻ ചാനൽ മോസ്ഫെറ്റ് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ ഇതിന് 4000 റുപ്യേൻ്റെ താഴെ വിലയുണ്ട്. ഇപ്പോൾ റിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ സാധാരണ ഒരു കമ്പ്യൂട്ടർ SMBS, ഈ SMBS സാധാരണ കമ്പ്യൂട്ടർ SMBS ആണ്. ഈ SMBS ഉപയോഗിച്ചിട്ട് എങ്ങനെ സിസ്റ്റം വർക്ക് ചെയ്യിക്കുക എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഇത് പവർ കൊടുത്തിട്ടുണ്ട്, പവർ ഇൻപുട്ട്, ഇതാണ് SMBS. സാധാരണ കമ്പ്യൂട്ടറിൻ്റെ SMBS ഒരു 3 ആമ്പിയറുള്ള SMBS ആണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ SMBS ഉപയോഗിച്ചിട്ട് സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യിക്കുക എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ പറയുന്നത്. അതിൽ ഈ ഡെല്ലിൻ്റെ ഒറിജിനൽ SMBSൻ്റെ SM ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി ഡിസ്കണക്ട് ചെയ്യണം. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഡയോഡ് അസംബ്ലി ഇത് അഴിച്ചെടുക്കണം. ഈ ഡയോഡ് അസംബ്ലി ഇത് ഇതിൽ വെക്കാൻ പാടില്ല. പിന്നെ ഇവിടുത്തെ ഫിൽറ്റർ ഷോർട്ട് നോക്കിയാൽ ഷോർട്ട് റിമൂവ് ചെയ്തതിന് ശേഷം 12 വോൾട്ട് 3 ആമ്പിയർ സപ്ലൈ, ഒരു ഗ്രൗണ്ട്, ഒരു പോസിറ്റീവ് സപ്ലൈ കൊടുക്കേണ്ട സ്ഥലത്ത് ഗ്രൗണ്ട് ഇതാണ്, ഇത് കൊടുക്കുക. പിന്നെ ഈ സാധനം തന്നെ ഇതിൽ ഉപയോഗിക്കണം. ഇതിൻ്റെ കൂളിംഗ് ഫാന് ഇതിൽ ആവശ്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പോർഷൻ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നാൽ അതിൻ്റെ ഇൻഡിക്കേറ്ററും ഇതൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യിക്കാൻ നോക്കാം. ഈ SMBS കണക്ട് ചെയ്യുക, പവർ ഓൺ ചെയ്യുക. പിന്നെ SMBSൻ്റെ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ 13, 14 ഷോർട്ട് ചെയ്യണം. 13, 14 ഷോർട്ട് ചെയ്യുക. 13, 14ആണത്. SMBS ഷോർട്ടിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷനാണത്. അത് ഷോർട്ട് ചെയ്തതിന് ശേഷം ഫാൻ വർക്ക് ചെയ്യുന്നു, സിസ്റ്റം വർക്ക് ചെയ്യുന്നു. അപ്പോൾ SMBS കിട്ടാതെ സൈഡ് ഒഴിവാക്കിയിട്ടുള്ള ഡെല്ലിൻ്റെ ഈ തരത്തിലുള്ള മോഡൽ കമ്പ്യൂട്ടറുകൾ റിപ്പയർ ചെയ്തെടുക്കാം. സാധാരണ സിസ്റ്റം ഇത് പുറത്ത് വെക്കുക, SMBS പുറത്ത് വെക്കുക. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഫിറ്റ് ചെയ്യുക. ഈ 2 വയർ 3 വയറോ 2 3 വയർ പുറത്തേക്ക് ഇടുക, സോക്കറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇതിന് ആകെ 800 റുപ്യേൻ്റെ താഴെ വരുള്ളൂ. ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഇത് സെറ്റ് ചെയ്തിട്ട് ഈ കൂളിംഗ് ഫാൻ ഇതിൽ ആവശ്യമുണ്ട്. അപ്പോൾ സിസ്റ്റം വർക്കിംഗ് ആണ്, കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ വർക്കിംഗ് ആണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മോണിറ്ററും ഒക്കെ ഇതിലാണ് വരുന്നത്. അപ്പോൾ മോണിറ്റർ കാര്യങ്ങളൊക്കെ ബാക്കിലാണ് വരുന്നത്. ഓഡിയോ വീഡിയോ കോഡ് ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നീട് ശ്രദ്ധിക്കാനുള്ളത് ഈ കണക്ഷൻ, പ്രത്യേകിച്ച് ഈ കണക്ഷൻ ഒഴിവാക്കണം. ഏത് സെക്കൻഡറിയിലുള്ള SM ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി ഒഴിവാക്കാനുണ്ട്. അപ്പോൾ അതിൽ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യാണ്, കമ്പ്യൂട്ടർ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.